ഹലോ, വെൽക്കം ബാക്ക് ടു റഹിമാസ് വേഡ്. എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത ശേഷം ഓൾ എന്ന് കാണുന്ന ബെല്ലിൽ ഒന്നും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോവാം. ചിക്കൻ ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു 1.25 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകിയിട്ട് നന്നായി വെള്ളം വാരാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്കൊരു പാത്രത്തിനകത്തേക്ക് കുറച്ച് വെള്ളം, അതായത് ചിക്കൻ മുഴുവൻ മൂടി കിടക്കാവുന്ന രീതിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് പട്ടയും അതുപോലെ തന്നെ ഏലക്ക, കറിയാമ്പൂവ് എന്നിവ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണം. ഇത് പച്ച മസാല വെച്ചാണ് ചെയ്യുന്നത്. ഇത് പച്ചമുളക് വെച്ചാണ് ചെയ്യുന്നത്. നമ്മൾ ചുമന്ന മുളക് ഇത് ചേർക്കുന്നില്ല. അതാണ് ഈ ബിരിയാണിയുടെ പ്രത്യേകത. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പതുക്കൊന്ന് ഇളക്കി കൊടുത്ത് എല്ലായിടത്തും വേവുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 3/4 ഭാഗം വേവ് ആകുമ്പോൾ തന്നെ നമുക്ക് ഈ ചിക്കനെല്ലാം നമുക്ക് പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റി വയ്ക്കാം. ഈ വെള്ളം നമുക്കിനി എടുത്ത് മാറ്റി വെക്കണം. ഇതിലാണ് നമ്മൾ റൈസ് ഇടുന്നത്. ഈ വെള്ളം എടുത്തതിലും പോരാത്ത വെള്ളം മാത്രമാണ് നമ്മൾ പച്ചവെള്ളം ചേർക്കുന്നത്. അപ്പോൾ നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് പെരിഞ്ചീരകവും 2-3 കഷ്ണം പട്ടയും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ചതച്ചെടുത്ത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവൊക്കെ ഒരു കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തൊരു 8 പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കത് കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി 2 തുട വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്നവരെ നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് മൂടി ഒന്ന് വെച്ച് അടച്ചിട്ട് വേവിക്കാം. പക്ഷേ അങ്ങനെ ആകുമ്പോൾ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ മസാലയുടെ ടേസ്റ്റൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തുറന്ന് വെച്ച് തന്നെ ചെറുതീയിൽ ഇത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സവാള വെന്ത് വരുന്ന സമയം നമുക്ക് അപ്പുറത്ത് ബിരിയാണിക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള സവാള നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത് ഡാൽഡയാണ്. അപ്പോൾ നമുക്ക് ഈ ഡാൽഡ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റിയിട്ട് ഈ ചോറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുകാരം വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നില്ല. ഇതിലേക്ക് ഉപയോഗിക്കാനുള്ള ഡാൽഡ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഡാൽഡ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ പൊരിക്കാനുള്ള സവാള ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ തന്നെ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ് വെച്ചുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് ചിക്കൻ മസാലയിലേക്കുള്ള തക്കാളി, അതുപോലെ തന്നെ മല്ലിയില, പുതിനയില, വേപ്പില ഇതെല്ലാം നമുക്ക് ഈ സവാളയ്ക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൊട്ടടുത്ത അടുപ്പിൽ വെച്ചിട്ടുള്ള സവാള ഫ്രൈ ആയത് നമുക്കൊന്ന് നോക്കാം. ഏകദേശം ബ്രൗൺ നിറമായിട്ടുണ്ട്. മുരിച്ചിട്ട് കൂടിയെന്ന് തോന്നുന്നു. ഇത്രയൊന്നും മുരേണ്ട ആവശ്യമില്ല. സവാള മാറ്റിയതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
ഒന്ന് ബ്രൗൺ നിറമായി വരുമ്പോൾ തന്നെ കിസ്മിസും ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് ഇത് കോരിയെടുക്കാം. ഏകദേശം ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കോരിയെടുക്കാം. ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഡാൽഡ ഉപയോഗിച്ച് നമുക്ക് റൈസ് റെഡിയാക്കാം. ഡാൽഡ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് 2 പച്ചമുളക് വെറുതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വാങ്ങി വെച്ചിട്ടുള്ള ചിക്കൻ വേവിച്ച ആ വെള്ളം ഇതിലേക്ക് അളന്ന് ഒഴിക്കണം. ഇപ്പം ഞാൻ 1.5 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. 6 ഗ്ലാസ് അരിക്ക് ഞാൻ 12 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഈ ചിക്കൻ വേവിച്ച വെള്ളം തികയില്ലാത്തത് കൊണ്ട് അഡീഷണൽ വേറെ വെള്ളം കൂടി ചേർത്താണ് വെച്ചിരിക്കുന്നത്. ഈ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ സവാള അപ്പുറത്തിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് ഗരം മസാല, പിന്നെ 2 ടേബിൾ സ്പൂണ് തൈര് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത്രയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എണ്ണ കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് പിന്നീട് വീണ്ടും ഉപ്പ് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ ആദ്യമേ ചിക്കൻ വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ സവാള വഴറ്റിയപ്പം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോരാത്ത മാത്രം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ റൈസ് റെഡിയാക്കാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അത് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് വിസിലിട്ട് വെക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ എയർ തുറന്ന് കളഞ്ഞിട്ട് നോക്കാം. ഈ ഒരു പരുവായിരിക്കും അത്. അതിൽ 3/4 ഭാഗം വേവായിരിക്കും ഇതിന്. ഇത് നമുക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ചിക്കൻ മസാലയിലേക്ക് നമുക്ക് ഈ റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് വേവിക്കാൻ വെച്ചപ്പോൾ നമുക്ക് അതിനകത്ത് ബേ ലീഫ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇതിങ്ങനെ ദം ചെയ്യുമ്പോൾ ഇതിനകത്ത് തന്നെ ഡാൽഡ അല്ല, നെയ്യ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഞാനിത് മറന്നുപോയിട്ട് ലാസ്റ്റാണ് ഒഴിച്ചു കൊടുത്തത്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് മല്ലിയില ഒന്ന് വെതറിയിട്ടിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഒരു വെയിറ്റ് ഞാൻ കുക്കറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, എയർ പുറത്ത് പോവാതെ വെക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് നല്ല ആവി ഇങ്ങനെ പോകുന്ന കണ്ടി നമുക്കത് വേവായിട്ടെന്നറിയാം. അങ്ങനെ ആവുമ്പോൾ നമുക്കിപ്പോൾ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള സവാളയും അതുപോലെ തന്നെ കിസ്മിസ്, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടി ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ബോക്സിനകത്ത് പറയാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ സെർവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.